നമസ്കാരം. ഗുൽസാർ ടാലൻ്റ് ടെസ്റ്റ് സംസ്ഥാനതല ഉറുദു ഓൺലൈൻ ക്വിസ് മത്സരഫലം പ്രഖ്യാപിച്ചു. ഗുൽസാർ എജു സൊല്യൂഷൻ UP തല വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച സംസ്ഥാന ഉറുദു ഓൺലൈൻ ക്വിസ് മത്സരത്തിൻ്റെ ഫലമാണ് പ്രഖ്യാപിച്ചത്. നമസ്കാരം. ഗുൽസാർ എജു സൊല്യൂഷൻ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ച ഗുൽസാർ ടാലൻ്റ് ടെസ്റ്റിൻ്റെ വിധി നിർണയമാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. വളരെ ആവേശത്തോടു കൂടിയാണ് ഈ മത്സരത്തിൽ കേരളത്തിലെ ഒട്ടുമിക്ക സ്കൂളുകളിൽ നിന്നുമുള്ള കുട്ടികൾ പങ്കെടുത്തിട്ടുള്ളത്. 5, 6, 7 എന്നീ ക്ലാസ്സുകളിൽ സ്കൂൾ തലത്തിൽ പങ്കെടുത്ത് 1ഉം 2ഉം സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയ പ്രതിഭകളാണ് സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുത്തത്. ഓൺലൈൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നടത്തിയ ഈ മത്സരത്തെ വളരെ ആവേശപൂർവമാണ് കുട്ടികൾ സ്വീകരിച്ചത്. ഈ മത്സരത്തിൻ്റെ വിധി പ്രഖ്യാപനത്തിലേക്ക് പ്രവേശിക്കുന്നു. ആദ്യമായി 5ാം ക്ലാസ്സിലെ വിജയികൾ ആരെന്ന് പരിശോധിക്കാം. 5ാം ക്ലാസ്സിലെ പാഠപുസ്തകവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരുന്നു കൂടുതലായും ടെസ്റ്റിന് ഉണ്ടായിരുന്നത്. എല്ലാ കുട്ടികളും ആവേശത്തോടു കൂടി ഈ മത്സരത്തിൽ പങ്കെടുക്കുകയും ഒരുപാട് കുട്ടികൾക്ക് 100ൽ 100 മാർക്ക് കരസ്ഥമാക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരിൽ നിന്നും ഏറ്റവും വേഗത്തിൽ സബ്മിറ്റ് ചെയ്ത കുട്ടികളിൽ നിന്നാണ് നാം വിജയികളെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. 5ാം ക്ലാസ്സിലെ സംസ്ഥാന തലത്തിലെ വിജയി 1ാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ കാസർഗോഡ് സബ് ജില്ലയിലെ കൊളിയടുക്കം GUP സ്കൂളിലെ ഐഷ കെ എന്ന വിദ്യാർത്ഥിനിക്കാണ്. ഐഷ കെ, GUPS, കൊളിയടുക്കം, കാസർഗോഡ്. പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു. 2ാം സ്ഥാനം മലപ്പുറം ജില്ലയിലെ മലപ്പുറം സബ് ജില്ലയിലെ AM UP സ്കൂൾ വെള്ളുവമ്പ്രത്തെ ഫാത്തിമ റിസ എം, AM UPS, വള്ളുവമ്പ്രം, മലപ്പുറം. 3ാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ തന്നെ പെരിന്തൽമണ്ണ സബ് ജില്ലയിലെ AM UPS കുന്നപ്പള്ളിയിലെ മുഹമ്മദ് സാബിത് കെ എന്ന വിദ്യാർത്ഥിക്കാണ്. ഏറ്റവും കൂടുതൽ മാർക്ക് നേടി വളരെ വേഗത്തിൽ ഈ പരീക്ഷ സബ്മിറ്റ് ചെയ്ത മറ്റ് വിദ്യാർത്ഥികളെ കൂടി നമുക്ക് പരിചയപ്പെടാം. ആദ്യ 10 സ്ഥാനങ്ങളിലെത്തിയ മറ്റു കുട്ടികൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. ഫാത്തിമ ഷസാന PK, AM UPS, പൂവത്താണി, മലപ്പുറം. മുഹമ്മദ് അമീർ, GHSS, പെരുവള്ളൂർ, മലപ്പുറം. ഫാത്തിമ മിൻഹ P, GGHSS, മലപ്പുറം. ഇർഫാന P, KSKM UPS, ചെറുകുളമ്പ, മലപ്പുറം. വർദ നൂറുദ്ദീൻ M, മങ്ങാട്ടിടം UP സ്കൂൾ, കൂത്തുപറമ്പ, കണ്ണൂർ. ധിൽന V, GM UPS, ചെമ്മങ്കടവ്, മലപ്പുറം. മുഹമ്മദ് ഷാദിൽ CK, GUPS, ആനക്കയം, മഞ്ചേരി,
മലപ്പുറം. 5ാം ക്ലാസ്സിലെ വിധി പ്രഖ്യാപനത്തിന് ശേഷം 6ാം ക്ലാസ്സിൻ്റെ വിജയികൾ ആരൊക്കെയെന്ന് പരിശോധിക്കാം. അഞ്ചാം ക്ലാസ്സിലെ ആദ്യ വിജയി കാസർഗോഡ് ജില്ലയിലെങ്കിൽ 6ാം ക്ലാസ്സിലെ ആദ്യ സ്ഥാനത്തെത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി സബ് ജില്ലയിലെ GM UP സ്കൂളിലെ ഒഴുകൂരിലെ മുഹമ്മദ് സിനാൻ കെ സി GM UP സ്കൂൾ ഒഴുകൂർ കൊണ്ടോട്ടി മലപ്പുറം. 2ാം സ്ഥാനത്ത് മലപ്പുറം ജില്ലയിലെ തന്നെ AM UP സ്കൂൾ ഉമ്മത്തൂരിലെ അഫ്ലഹ് മുഹമ്മദ് T എന്ന വിദ്യാർത്ഥിക്കാണ് 2ാം സ്ഥാനം ലഭിച്ചിട്ടുള്ളത്. 3ാം സ്ഥാനം മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം സബ് ജില്ലയിലെ AMUPS പുറമണ്ണൂർ മുഹമ്മദ് ഹാദി KP എന്ന വിദ്യാർത്ഥിക്കാണ്. AMUP സ്കൂൾ പുറമണ്ണൂർ മുഹമ്മദ് ഹാദി KP. 5ാം ക്ലാസ്സിലെ പോലെ തന്നെ ഫുൾ മാർക്ക് നേടിയ മിടുക്കരാണിവർ. ഇവരെ കൂടാതെ തൊട്ടടുത്ത സ്ഥാനങ്ങളിൽ നിൽക്കുന്നവർ ആരൊക്കെയെന്ന് പരിശോധിക്കാം. മുഹമ്മദ് ജബീർ P AMUPS പുറമണ്ണൂർ കുറ്റിപ്പുറം മലപ്പുറം. ഷിഫ്ന പർവീൻ BMUPS ചാപ്പനങ്ങാടി മലപ്പുറം. മുഹമ്മദ് അഫ്ലഹ് PP AMUPS വള്ളുവമ്പ്രം മലപ്പുറം. ഫാത്തിമ തൻസിയ AMUPS കോഡൂർ വെസ്റ്റ് മലപ്പുറം. സയ്യിദ് റിസ്വാൻ ബാഫക്കി AMUPS പൂവത്താണി മലപ്പുറം. ഫാത്തിമ ഷഹനാസി GHSS പെരുവള്ളൂർ വേങ്ങര മലപ്പുറം. KP മുഹമ്മദ് നദീൻ AMHS തിരൂർക്കാട് മലപ്പുറം. ആലിയ അബ്ദുൽ മാജിദ് SSB AUPS അയല മഞ്ചേശ്വർ കാസർഗോഡ്. അഞ്ചാം ക്ലാസ്സിലെയും 6ാം ക്ലാസ്സിലെയും വിജയികളെ പരിചയപ്പെട്ടു. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് 7ാം ക്ലാസ്സിലെ വിജയികൾ ആരെല്ലാമാണ്. ആരൊക്കെയായിരിക്കും 7ാം ക്ലാസ്സിലെ വിജയികൾ പരിശോധിക്കാം. അഞ്ചാം ക്ലാസ് വിജയി കാസർഗോഡ് ജില്ലയിലെങ്കിൽ 6ാം ക്ലാസ് വിജയി മലപ്പുറം ജില്ലയിലെങ്കിൽ 7ാം ക്ലാസ്സിലെ വിജയി കോഴിക്കോട് ജില്ലയിലെ മുക്കം സബ് ജില്ലയിലെ GMUPS കൊടിയത്തൂരിലെ ഷാഹിയ ഫർഹീൻ VK GMUPS കൊടിയത്തൂർ മുക്കം കോഴിക്കോട്. 2ാം സ്ഥാനത്ത് ഡോൺ ബോസ്കോ AUPS കയ്യാർ മഞ്ചേശ്വർ കാസർഗോഡ് ജില്ലയിലെ മുഹമ്മദ് റിദാൻ റസാഖ് ഡോൺ ബോസ്കോ AUPS കയ്യാർ മഞ്ചേശ്വർ കാസർഗോഡ്. 3ാം സ്ഥാനത്ത് മുഹമ്മദ് ഷാഹിൻ PK AMUPS പുറമണ്ണൂർ കുറ്റിപ്പുറം മലപ്പുറം. ആദ്യ 3 സ്ഥാനങ്ങൾക്ക് ശേഷം തൊട്ടടുത്ത സ്ഥാനങ്ങളിൽ നിൽക്കുന്ന മറ്റു പ്രതിഭകളെ കൂടി നമുക്ക് പരിചയപ്പെടാം. മൊയ്നു സ്വാബിരി P GMUPS ഒഴുകൂർ കൊണ്ടോട്ടി മലപ്പുറം. സഹൽ CP GMUPS ഇരുമ്പൊഴി മലപ്പുറം. അഫ്താബ് അമീൻ NK GMUPS ചെമ്മങ്കടവ് മലപ്പുറം. മുഹമ്മദ് നസൽ P
AMHS തിരൂർക്കാട് മലപ്പുറം. ഫാത്തിമ റിഫ എം AMUPS വള്ളുവമ്പ്രം മലപ്പുറം. അഫ്സാഹ് മുഹമ്മദ് ടി AMUPS ഉമ്മത്തൂർ മലപ്പുറം. ഹുസ്ന VP AUPS പാലക്കോട് ഒറ്റപ്പാലം പാലക്കാട്. ഹാസിഖ് KK OUPS പടിഞ്ഞാറ്റുമുറി മങ്കട മലപ്പുറം. നിസ കെൻസ് BTMOUPS എളമരം വാഴക്കാട് കൊണ്ടോട്ടി മലപ്പുറം. ആൻഡ് നാജിയ ബഷീർ KP കയറളം AUPS തളിപ്പറമ്പ സൗത്ത് കണ്ണൂർ. നാജിയ ബഷീർ കയറളം AUPS തളിപ്പറമ്പ സൗത്ത് കണ്ണൂർ. വാശിയേറിയ ഗുൽസാർ ഉറുദു ടാലൻറ്റ് ടെസ്റ്റിൻ്റെ സംസ്ഥാനതല മത്സരത്തിലെ വിജയികളെയാണ് ഇവിടെ പ്രഖ്യാപിച്ചത്. സ്കൂൾ തലം മുതൽ സംസ്ഥാനതല മത്സരം വരെ ഈ കുട്ടികളെ ഇത്തരത്തിൽ വിജയികളാക്കുന്നതിൽ പ്രയത്നിച്ച എല്ലാ സ്കൂൾ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഈ മത്സരത്തിൽ ഏറെ ആവേശത്തോടുകൂടി പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിനികൾക്കും ഗുൽസാർ എജു സൊല്യൂഷൻ്റെ നന്ദി കടപ്പാടും അറിയിച്ചുകൊണ്ട് ഈ പ്രസ് മീറ്റ് ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു. നന്ദി. ശുക്രിയ. ഖുദാ ഹാഫിസ്. സംസ്ഥാനത്ത് ഉറുദു പഠിപ്പിക്കുന്ന ഒട്ടുമിക്ക സ്കൂളുകളിൽ നിന്നും കുട്ടികൾ പങ്കെടുത്ത മത്സരഫലമാണ് ഗുൽസാർ സമിതി ഇപ്പോൾ പ്രഖ്യാപിച്ചത്. 5ാം ക്ലാസ്സിൽ നിന്നും 1ാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ ഐഷ K GUPS കോളിയടുക്കം. 2ാം സ്ഥാനം ഫാത്തിമ റിസ M AMUP സ്കൂൾ വള്ളുവമ്പ്രം മലപ്പുറം. 3rd prize goes to മുഹമ്മദ് സാബിത്ത് K AMUPS കുന്നപ്പള്ളി മലപ്പുറം. 6ാം ക്ലാസ് 1ാം സ്ഥാനം മുഹമ്മദ് സിനാൻ KC GMUPS ഒഴുകൂർ മലപ്പുറം. 2ാം സ്ഥാനം അഫ്ലഹ് മുഹമ്മദ് T AMUPS ഉമ്മത്തൂർ മലപ്പുറം. 3rd prize goes to മുഹമ്മദ് ഹാദി KP AMUPS പുറമണ്ണൂർ കുറ്റിപ്പുറം മലപ്പുറം. 7ാം ക്ലാസ്സിൽ നിന്നും 1ാം സ്ഥാനം നേടിയിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ ഷാഹിയ ഫർവീൻ BK GMUPS കൊടിയത്തൂർ. 2ാം സ്ഥാനം മുഹമ്മദ് റിദാൻ റസാഖ് ഡോൺ ബോസ്കോ AUPS കയ്യാർ കാസർഗോഡ്. 3ാം സ്ഥാനം മുഹമ്മദ് ഷാഹിൻ PK AMUPS പുറമണ്ണൂർ മലപ്പുറം. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.